Good morning students, welcome to our GS class. Today we are going to study class 3 GS. നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഏത് ചാപ്റ്ററാണ്? ബേർഡ്സ്, ബീക്സ് ആൻഡ് ഫീറ്റ് എന്നുള്ള ചാപ്റ്ററാണ്. ചാപ്റ്റർ 5 ആണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നമ്മൾ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ബീക്സ് അല്ലേ? ബേസ്ഡ് ഓൺ ദ ഫുഡ് ഹാബിറ്റ് ബേർഡ്സ് ഹാവ് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ബീക്സ്. ഫുഡ് ഹാബിറ്റ് അനുസരിച്ച് ബേർഡ്സിന് പല ടൈപ്പ് ബീക്സ് ചുണ്ടുകളാണുള്ളത്. നമ്മൾ സ്പിയർ ബീക്സ് വരെയാണ് പഠിച്ചത് അല്ലേ? സ്പിയർ ബീക്സ് ആർക്കാ ഉള്ളത്? ബേർഡ്സ് സച്ച് ആസ് സ്ട്രോക്സ് ആൻഡ് കിങ് ഫിഷേഴ്സ് ഹാവ് സ്പിയർ ഷേപ്ഡ് അല്ലെങ്കിൽ ഒരു കുന്തം പോലെ ഇരിക്കുന്ന ബീക്സ് ആർക്കാണുള്ളത്? കിങ് ഫിഷേഴ്സിനും സ്ട്രോക്സിനും അല്ലേ? ഇനി നമ്മൾ പഠിക്കാൻ പോകുന്ന അതർ ടൈപ്സ് ഓഫ് ബീക്സിനെ കുറിച്ചാണ്. നോക്കി, പെലിക്കൻസ് mostly eat fish. Their pouched beak can hold lot of water along with the fish. അതായത് പെലിക്കൻസിന്റെ പിക്ചർ നിങ്ങളുടെ ടെക്സ്റ്റിലുണ്ട്. Can you see this? This is a picture of pelican. നോക്കി, ആ ബേർഡിൻ്റെ ബീക്ക് ചുണ്ടെങ്ങനെയാണ്? ഒരു പൗച്ച് പോലെ അല്ലേ? പൗച്ച് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു പേഴ്സൊക്കെ പോലെ ഇരിക്കുന്നത് കണ്ടോ? ഒരുപാട് സ്പേസ് ഉണ്ട്. ദർ പൗച്ച്ഡ് ബീക്സ് ക്യാൻ ഹോൾഡ് ലോഡ്സ് ഓഫ് വാട്ടർ എലോങ് വിത്ത് ഫിഷ്. ഈ ബീക്സിനകത്ത് ധാരാളം വെള്ളവും കൊള്ളും, അതുപോലെ തന്നെ ഫിഷും ഉൾക്കൊള്ളും അല്ലേ? അതുപോലെ വലിയ ബീക്കാണ് പെലിക്കൻസിനുള്ളത്. സോ ദേ ഹാവ് പൗച്ച്ഡ് ബീക്സ്. പെലിക്കൻസ് ഹാവ് പൗച്ച്ഡ് ബീക്സ്. ഓക്കെ, നെക്സ്റ്റ് ഈസ് ചിസൽ ഈസ് ആൻ ഓബ്ജക്റ്റ് വിത്ത് എ വെരി ഷാർപ്പ് ബ്ലേഡ്. ചിസൽ നിങ്ങളിത് കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. റബ്ബർ ടാപ്പിങ്ങിനൊക്കെ ഉപയോഗിക്കുന്നതാണ് ചിസൽ എന്ന് പറയുന്നത്. ആ ടൈപ്പ് ബീക്സ് ഉള്ളത്, ചുണ്ടുകളുള്ളത് ആർക്കാണ്? വുഡ് പെക്കേഴ്സ് എന്ന് പറഞ്ഞാൽ മരം കൊത്തി അല്ലേ? നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, ചില മരത്തേലൊക്കെ ഇരുന്ന് ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കി കൊത്തുന്ന കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ? ദേ ഹാവ് ചിസൽ ഷേപ്ഡ് ബീക്സ് വിച്ച് ദേ പെക്ക് ഹോൾസ് ഇൻ ട്രീസ് ഇൻ സെർച്ച് ഓഫ് ഇൻസെക്ട്സ്. അതായത് ട്രീസിലൊക്കെ ഹോൾസ് ഉണ്ടാക്കുക, അവിടെയുള്ള ഇൻസെക്ട്സിനെയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ചിസൽ ഷേപ്ഡ് ബീക്സ് വുഡ് പെക്കേഴ്സിന് ഉള്ളത്. ഓക്കെ, നെക്സ്റ്റ് ഹൂപ്സ്. Can you see this? This is a picture of hoops. Hoops have long and slender beaks. നോക്കി, നല്ല നീളമുള്ള ചുണ്ടല്ലേ? നോക്കി, ലോങ് ആൻഡ് സ്ലെൻഡർ ബീക്സ് ഫോർ പുള്ളിങ് ഔട്ട് ഇൻസെക്ട്സ് ഫ്രം ദ ഗ്രൗണ്ട്. അതായത് ഗ്രൗണ്ടിൽ നിന്ന് ഇൻസെക്ട്സിനെയൊക്കെ കൊത്തിയെടുക്കാനായിട്ടാണ് ഹൂപ്സിന് ലോങ് സ്ലെൻഡർ ബീക്സ് ഉള്ളത്. ഓക്കെ, നെക്സ്റ്റ് സ്വാളോസ് ഹാവ് ഷോർട്ട് ബീക്സ്. ഷാളോസിന് എങ്ങനെയുള്ള ബീക്സാണ്? ഷോർട്ട്, ചെറിയ ചുണ്ടുകളാണുള്ളത്. ആൻഡ് സ്റ്റിക്കി മൗത്ത്. അതിൻ്റെ മൗത്ത് എങ്ങനെയാണ്? സ്റ്റിക്കിയാണ്. ഓക്കെ, ദേ ഫ്ലൈ വിത്ത് ദെയർ മൗത്ത്സ് ഓപ്പൺ ആൻഡ് ക്യാച്ച് ഇൻസെക്ട്സ് ഫ്ലൈയിങ് ഇൻ ദ മിഡ് എയർ. അതായത് ഈ സ്വാളോസ് ഫ്ലൈ ചെയ്യുമ്പോൾ അതിൻ്റെ മൗത്ത് ഇങ്ങനെ ഓപ്പൺ ആയിട്ടിരിക്കും, തുറന്നിരിക്കും. അപ്പോൾ അത് ഇൻസെക്ട്സിനെ ക്യാച്ച് ചെയ്യുമെന്നാണ് പറയുന്നത്. സോ ദീസ് ആർ ദ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ബീക്സ് ഇൻ ബേർഡ്സ്. നമ്മൾ പഠിച്ചത് പെലിക്കൻസിന് എങ്ങനെയുള്ള ബീക്സ് ആണുള്ളത്? പൗച്ച്ഡ് ബീക്സ് ആണുള്ളത്. ഓക്കെ, ഈ പൗച്ച്ഡ് ബീക്സ് ഉപയോഗിച്ചാണ് അത് ഫിഷിനെ പിടിക്കുന്നത് അല്ലേ? നെക്സ്റ്റ് വുഡ് പെക്കേഴ്സിന് എങ്ങനെയുള്ള ബീക്സ് ആണുള്ളത്? ചിസൽ ഷേപ്ഡ് ബീക്സ്. ഓക്കെ, ചിസൽ എന്താണെന്ന് ഞാൻ കാണിച്ചു തന്നു. നെക്സ്റ്റ് ഹൂപ്സിന് ലോങ് സ്ലെൻഡർ ബീക്സ് ആയിരിക്കും, നല്ല നീളമുള്ള സ്ലെൻഡർ ബീക്സ് ആയിരിക്കും ഹൂപ്സിനുള്ളത്. നെക്സ്റ്റ് സ്വാളോസിന് ഷോർട്ട് ബീക്സ്, അതായത് ചെറിയ ചുണ്ടുകളായിരിക്കും ഉള്ളത്. പിന്നെ അതിൻ്റെ മൗത്ത് എങ്ങനെയാണ്? സ്റ്റിക്കി മൗത്ത് ആയിരിക്കും സ്വാളോസിന് ഉള്ളത്. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ പഠിക്കാൻ പോകുന്നത് ബേർഡ്സിൻ്റെ ഫീറ്റിനെ കുറിച്ചാണ്. ഓക്കെ, ബേർഡ്സ് ഫീറ്റ്. ബീക്സ് പഠിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് ഫീറ്റാണ്. ഓക്കെ, ഓരോ ബേർഡ്സിൻ്റെ ഫീറ്റ് എങ്ങനെയാണ് വ്യത്യാസപ്പെട്ടിരിക്കുന്നത് അതാണ് പഠിക്കാൻ പോകുന്നത്. Okay, before that there is a homework for you. Can you see this? ഈ ബോക്സ് നിങ്ങൾ തന്നെ
ഫില്ല് ചെയ്യുക. ഓക്കെ, നിങ്ങൾക്ക് തന്നെ ചെയ്യാവുന്നേ. ഇപ്പോൾ ഇത് നിങ്ങൾ ഹോംവർക്കായിട്ട് ചെയ്യുക, എന്നിട്ട് എനിക്ക് സെൻഡ് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ പഠിക്കാൻ പോകുന്ന ഫീറ്റാണ്. ഓക്കെ, we have learned that the kind of beak a bird has depends on what it eats. The feet of bird also tell us about their eating habit and about the place where they are found. അതായത് ഒരു ബേഡ്സിൻ്റെ ഫീറ്റ് നോക്കിയാൽ നമുക്ക് അതിൻ്റെ ഈറ്റിംഗ് ഹാബിറ്റ് എങ്ങനെയാണ്, അല്ലെങ്കിൽ ആ ബേർഡ് ഏത് സ്ഥലത്താണ് കാണുന്നത്, ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഓക്കെ, ഫസ്റ്റ് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഗ്രാസ്പിംഗ് ബേർഡ്സ്. ഹോക്സ്, ഈഗിൾസ് ആൻഡ് ഔൾസ് യൂസ് ലാർജ് കർവ്ഡ് ക്ലോസ് ടു ക്യാച്ച്, kill and carry food. Mostly small animals with their feet. അതായത് ഹോക്സ്, ഈഗിൾസ്, ഔൾസ് ഇതുപോലുള്ള ബേഡ്സിൻ്റെയൊക്കെ ഫീറ്റ് എങ്ങനെയായിരിക്കും? കേർവ്ഡ് ക്ലോസ്. അതിൻ്റെ നഖം കണ്ടോ, നല്ല കേർവായിട്ടാണ് ഇരിക്കുന്നത്, നല്ല വളഞ്ഞ നഖമാണുള്ളത്. പിന്നെ എങ്ങനെയാണ്, എന്തിനു വേണ്ടിയിട്ടാണ് അത്? ടു ക്യാച്ച്, കിൽ ആൻഡ് ക്യാരി ഫുഡ്. അതായത് അതിൻ്റെ പ്രേ, ഇരയെ പിടിക്കാനായിട്ട്, അതുപോലെ തന്നെ ഇരയെ കൊല്ലുന്നതിന്, ഫുഡ് ക്യാരി ചെയ്യുന്നതിനൊക്കെ അതിൻ്റെ ഈ കേർവ്ഡ് ക്ലോസ് ഉള്ള ഫീറ്റാണ് ഹെൽപ്പ് ചെയ്യുന്നത്. അതുപോലെ മോസ്റ്റ്ലി സ്മോൾ ആനിമൽസ് വിത്ത് ദെയർ ഫീറ്റ്. ചെറിയ ചെറിയ കുഞ്ഞ് ആനിമൽസിനെയൊക്കെ അതിൻ്റെ കാലിൽ ഇങ്ങനെ ചവിട്ടി പിടിക്കാനായിട്ടും പറ്റും. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ പഠിക്കാൻ പോകുന്നത് സ്ക്രാച്ചിങ് ബേർഡ്സ്. ഓക്കെ, pheasants, hens and other birds have strong feet with nail-like toes. They use their feet to scratch the soil for food. നമ്മൾ ഫെസൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ടൈപ്പ് ബേർഡാണ്. അതുപോലെ ഹെൻസ്, ഇതെല്ലാം സ്ക്രാച്ചിങ് ബേർഡ്സ് ആണ്. എന്തുകൊണ്ടാണ് പിന്നെ സ്ക്രാച്ചിങ് ബേർഡ്സ് എന്ന് പറയുന്നത്? they use their feet to scratch the soil for food. മണ്ണിലിങ്ങനെ ചെകഞ്ഞാണ് അത് ഫുഡ് കണ്ടുപിടിക്കുന്നത്. ഹെൻസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ, സോയിൽ ഇങ്ങനെ സ്ക്രാച്ച് ചെയ്യുന്നത്, മണ്ണിൽ ചെകഞ്ഞാണ് ഫുഡ് കണ്ടുപിടിക്കുന്നത്. സോ ഫെസൻസ് ആൻഡ് ഹെൻസ് ക്യാൻ ക്യാച്ച് pheasants and hens can scratch the soil with the help of their nail-like toes. Okay. Next, swimming birds. Ducks പോലുള്ള swimming birds have 3 toes. അതായത് അതിന് 3 വിരലുകളായിരിക്കും ഉള്ളത്. ക്യാൻ യു സീ ദിസ്? 1 2 3 ടോസ് ആയിരിക്കും ഉള്ളത്. ഇൻ ദ ഫ്രണ്ട് ആൻഡ് 3 ടോസ് ഇൻ ദ ഫ്രണ്ട് ആൻഡ് 1 അറ്റ് ദ ബാക്ക്. 3 ടോസ് ഫ്രണ്ടിലുണ്ട്, പിന്നെ ഒരു വിരൽ അതിൻ്റെ പുറകിലുമുണ്ട്. സോ ഡക്സ് ഹാവ് 3 ടോസ് ഇൻ ദ ഫ്രണ്ട് ആൻഡ് 1 അറ്റ് ദ ബാക്ക്. അപ്പോൾ 3 വിരലുകൾ ഫ്രണ്ടിലുണ്ട്. ഓക്കെ, 1 2 3, പിന്നെ ബാക്ക് സൈഡിൽ ഒരെണ്ണമുണ്ട്. ഓക്കെ, ദ 3 ടോസ് ഇൻ ദ ഫ്രണ്ട് ആർ ജോയിൻഡ് ബൈ സ്കിൻ. ഫ്രണ്ടിലുള്ള ഈ 3 ടോസും, ഈ 3 വിരലുകളും സ്കിൻ ഉപയോഗിച്ച് ജോയിൻ ചെയ്തിരിക്കുന്നു. ഓക്കെ, സോ ദേ ആർ കോൾഡ് വെബ്ഡ് ഫീറ്റ്. ഇതിന് പറയുന്ന പേരാണ് ഡക്സിൻ്റെ വെബ്ഡ് ഫീറ്റ് എന്ന്. ഓക്കെ, ഡക്സ് യൂസ് ദീസ് webbed feet or webbed toes like paddles to swim. അതായത് ഇത് വാട്ടറിൽ സ്വിം ചെയ്യാനായിട്ടാണ് അതിൻ്റെ വെബ്ഡ് ഫീറ്റ് ഉപയോഗിക്കുന്നത്. ഡക്സ് വെബ്ഡ് ഫീറ്റ് ഉപയോഗിച്ചാണ് വാട്ടറിൽ സ്വിം ചെയ്യുന്നത്. ഓക്കെ, so this much for today. You study well. We will meet in the next class. Thank you.